ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം സെൻട്രൽ എ സിയിലെ ചില്ലർ സിസ്റ്റത്തിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എയർ കണ്ടീഷൻ സിസ്റ്റങ്ങളെ മൊത്തമായി രണ്ട് തരത്തിൽ തരംതിരിക്കാം. അതിൽ ഒന്നാമത്തേതിനെ ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റം എന്നും രണ്ടാമത്തേതിനെ സെക്കൻഡറി കൂളൻറ്റ് സിസ്റ്റം, അതല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റം, അതുമല്ലെങ്കിൽ ചില്ലർ സിസ്റ്റം എന്നും വിളിക്കാം. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തെ ചിത്രം ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റമാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന സ്പ്ലിറ്റ് എ സി, വിൻഡോ എ സി എല്ലാം ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റത്തിന് ഉദാഹരണങ്ങളാണ്. ഇതിൽ ഒരു പ്രൈമറി റെഫ്രിജറൻറ്റും ഇവാപ്പറേറ്റർ, കംപ്രസർ, കണ്ടൻസർ, ഡ്രയർ ഫിൽട്ടർ, എക്സ്പാൻഷൻ വാൽവ്, റിസീവർ മുതലായ കമ്പോണൻസും ആണ് ഉള്ളത്. ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റത്തിൽ പ്രൈമറി റെഫ്രിജറൻറ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പ്രൈമറി റെഫ്രിജറൻറ്റ് ഉദാഹരണങ്ങൾ R22, R410, R32 ഇതെല്ലാം പ്രൈമറി റെഫ്രിജറൻറ്റിൻ്റെ ഉദാഹരണമാണ്. ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റത്തിൽ പ്രൈമറി റെഫ്രിജറൻറ്റ് ഇവാപ്പറേറ്ററിനുള്ളിൽ വെച്ച് ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്നും ഗ്യാസ് സ്റ്റേറ്റിലേക്ക് ഡയറക്റ്റായിട്ട് മാറുന്നു. അങ്ങനെ ഡയറക്റ്റായിട്ട് എക്സ്പാൻഷൻ നടക്കുന്നതുകൊണ്ടാണ് ഇതിനെ ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റം എന്ന് വിളിക്കുന്നത്. അപ്പോൾ താരതമ്യേന എല്ലാ ചെറിയ എയർ കണ്ടീഷൻ സിസ്റ്റങ്ങളിലും ഇത്തരത്തിലുള്ള സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ താരതമ്യേന വലിയ ബിൽഡിങ്ങുകളുടെ എയർ കണ്ടീഷന് വേണ്ടി നമ്മൾ ഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ വലിയ കപ്പാസിറ്റിയുള്ള കംപ്രസറും അതുപോലെ തന്നെ പ്രൈമറി റെഫ്രിജറൻറ്റിൻ്റെ അളവും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് എക്കണോമിക്കലായി നടത്തുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ സെക്കൻഡറി കൂളൻറ്റ് സിസ്റ്റം, അതല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പാൻഷൻ സിസ്റ്റം അല്ലെങ്കിൽ ചില്ലർ സിസ്റ്റം ഉപയോഗിക്കുന്നത്. ചില്ലർ സിസ്റ്റത്തിൽ രണ്ട് റെഫ്രിജറൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈമറി റെഫ്രിജറൻറ്റ് തന്നെ, രണ്ടാമത്തേനെ നമ്മൾ സെക്കൻഡറി കൂളൻറ്റ് അല്ലെങ്കിൽ സെക്കൻഡറി റെഫ്രിജറൻറ്റ് എന്ന് പറയുന്നു. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ചിത്രം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഒരു പ്രൈമറി റെഫ്രിജറൻറ്റ് ലൂപ്പും ഒരു സെക്കൻഡറി കൂളൻറ്റ് ലൂപ്പുമുണ്ട്. അതിൽ ചില്ലർ എന്ന് പറഞ്ഞ ഒരു കമ്പോണൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ചില്ലറിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് പ്രൈമറി റെഫ്രിജറൻറ്റ് ഉപയോഗിച്ച് സെക്കൻഡറി റെഫ്രിജറൻറ്റിനെ തണുപ്പിക്കുക, അതാണ് ചില്ലറിൻ്റെ ഫംഗ്ഷൻ. അങ്ങനെ സെക്കൻഡറി റെഫ്രിജറൻ്റായ വാട്ടറിനെ തണുപ്പിച്ച ശേഷം ഒരു ചിൽഡ് വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഇത് ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറിലേക്ക് എത്തിക്കുന്നു. ഈ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറയുന്നത് ഒരു ഫാൻ കോയിൽ യൂണിറ്റോ അതല്ലെങ്കിൽ എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റോ ആകാം. അങ്ങനെ നമ്മൾ ആദ്യം പ്രൈമറി റെഫ്രിജറൻറ്റ് ഉപയോഗിച്ച് സെക്കൻഡറി റെഫ്രിജറൻറ്റിനെ തണുപ്പിക്കുകയും അങ്ങനെ ആ സെക്കൻഡറി റെഫ്രിജറൻറ്റ് ഉപയോഗിച്ച് എയറിനെ തണുപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ ഇൻഡയറക്റ്റ് ചില്ലർ സിസ്റ്റം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റാണ് നമ്മൾ ചില്ലർ എന്ന് വിളിക്കുക. അപ്പോൾ സാധാരണയായിട്ട് ചില്ലർ എന്ന് പറയുന്നത് ഒരു ഇവാപ്പറേറ്റർ, കംപ്രസർ, കണ്ടൻസർ, എക്സ്പാൻഷൻ ഡിവൈസ് ഇതെല്ലാം കൂടെ കൂടിയ ഒറ്റ യൂണിറ്റിനെയാണ് നമ്മൾ സാധാരണ ചില്ലർ എന്ന് പറയുന്നത്. ചില്ലറുകളെ അവയുടെ കണ്ടൻസർ എങ്ങനെയാണ് കൂൾ ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനമാക്കി രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ എയർ കൂൾഡ് ചില്ലറും രണ്ടാമത്തെ വാട്ടർ കൂൾഡ് ചില്ലറും ആണ്. ഈ ചിത്രത്തിൽ ഇടതുഭാഗത്ത് കാണിച്ചിരിക്കുന്നത് വാട്ടർ കൂൾഡ് ചില്ലറാണ്. അപ്പോൾ അതിലുപയോഗിക്കുന്ന കണ്ടൻസർ എന്ന് പറയുന്നത് ഷെൽ ആൻഡ് ട്യൂബ് വാട്ടർ കൂൾഡ് കണ്ടൻസർ ആയിരിക്കും. അപ്പോൾ ഈ കണ്ടൻസറിലെ ചൂടാകുന്ന വെള്ളം തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കൂളിംഗ് ടവറും ഉപയോഗിക്കും. ഈ കൂളിംഗ് ടവർ സാധാരണയായിട്ട് ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലായിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുക. ഈ കാണിച്ചിരിക്കുന്ന ചിത്രത്തിൽ ഒരു വാട്ടർ കൂൾഡ് ചില്ലർ പ്ലാന്റ്, കൂടാതെ ഒരു കണ്ടൻസർ വാട്ടർ പമ്പ്, ചിൽഡ് വാട്ടർ പമ്പ്, കൂളിംഗ് ടവർ, എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ് എന്നിവ കാണിച്ചിരിക്കുന്നു. ചില്ലറിൻ്റെ ഇവാപ്പറേറ്ററിൽ നിന്നും ചിൽഡ് വാട്ടർ പമ്പിലേക്കും എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിലേക്കുമാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടൻസർ, ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസറിൽ നിന്നും കണ്ടൻസർ വാട്ടർ പമ്പിലേക്കും കൂളിംഗ് ടവറിലേക്കുമാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. സെൻട്രിഫ്യൂഗൽ പമ്പുകളാണ് നമ്മൾ ചിൽഡ് വാട്ടർ പമ്പും കണ്ടൻസർ വാട്ടർ സർക്കുലേറ്റിംഗ് പമ്പുമായിട്ട് ഉപയോഗിക്കുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റാണ്. എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിനുള്ളിൽ എയർ ഫിൽട്ടർ, ചിൽഡ് വാട്ടർ കോയിൽ, സെൻട്രിഫ്യൂഗൽ ഫാൻ എന്നിവ ഉണ്ടാവും. ചില്ലറിൽ നിന്നും വരുന്ന ചിൽഡ് വാട്ടറിനെ ചിൽഡ് വാട്ടർ പമ്പ് ഉപയോഗിച്ച് നമ്മൾ എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിനുള്ള ഈ ചിൽഡ് വാട്ടർ കോയിലിലേക്കാണ് കടത്തിവിടുന്നത്. അപ്പോൾ ആ ചിൽഡ് വാട്ടർ കോയിൽ തണുക്കുന്നു. അപ്പോൾ എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിനുള്ളിൽ ഒരു സെൻട്രിഫ്യൂഗൽ ഫാൻ ഉണ്ടാവും. അപ്പോൾ ആ ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് റൂമിൽ നിന്നുള്ള ഹോട്ട് എയറിനെ ഡക്റ്റുകൾ വഴി ഈ എയർ ഫിൽറ്ററിൻ്റെ അകത്തൂടെ ഫിൽട്ടർ ചെയ്ത് ചിൽഡ് വാട്ടർ കോയിലിനുള്ളിലൂടെ കടത്തിവിടുന്നു. അപ്പോഴാണ് എയർ തണുക്കുന്നത്. അതിനുശേഷം സപ്ലൈ എയർ ഡക്റ്റുകൾ വഴി ആ തണുത്ത എയറിനെ നമുക്ക് എവിടെയാണോ എയർ കണ്ടീഷൻ ചെയ്യേണ്ടത് ആ സ്ഥലത്തേക്ക് എത്തിക്കുന്നു.
ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു കൂളിംഗ് ടവറാണ്. ഇപ്പോൾ കൂളിംഗ് ടവർ എന്ന് പറയുന്നത് നമ്മൾ ഇതിലുപയോഗിക്കുന്ന കണ്ടൻസർ എന്ന് പറഞ്ഞാൽ വാട്ടർ കൂൾഡ് കണ്ടൻസറാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹോട്ട് റിഫ്രിജറൻ്റ് ഗ്യാസിനെ വാട്ടർ വെച്ചിട്ടാണ് തണുപ്പിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വാട്ടർ ചൂടാവും. അപ്പോൾ ആ ചൂടായ വെള്ളത്തിനെ നമ്മൾ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻ്റാണ് കൂളിംഗ് ടവർ എന്ന് പറയുന്നത്. ഇപ്പോൾ കൂളിംഗ് ടവർ തന്നെ പല ടൈപ്പുണ്ട്. അത് നാച്ചുറൽ എയർ കൊണ്ട് കൂൾ ചെയ്യുന്നതുണ്ട്, അതിനെ നമ്മൾ നാച്ചുറൽ ഡ്രാഫ്റ്റ് എന്ന് പറയും. ഫാൻ വെച്ച് കൂൾ ചെയ്യുന്നുണ്ട്, അതിനെ നമ്മൾ മെക്കാനിക്കൽ ഡ്രാഫ്റ്റ് എന്ന് പറയും. ഇപ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു മെക്കാനിക്കൽ ഡ്രാഫ്റ്റ് കൂളിംഗ് ടവറാണ്. അടുത്തതായിട്ട് ഒരു വാട്ടർ കൂൾഡ് ചില്ലർ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ചില്ലറിലുള്ള ഷെൽ ആൻഡ് ട്യൂബ് വാട്ടർ കൂൾഡ് കണ്ടൻസറിനോട് ഒരു കൂളിംഗ് ടവറും ഒരു കണ്ടൻസർ വാട്ടർ പമ്പുമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. കണ്ടൻസർ വാട്ടർ പമ്പ് കൂളിംഗ് ടവറിലെ ബേസിനിലുള്ള വെള്ളത്തെ പമ്പ് ചെയ്ത് ചില്ലറിനുള്ളിലെ വാട്ടർ കൂൾഡ് കണ്ടൻസറിലേക്ക് എത്തിക്കുന്നു. അപ്പം വാട്ടർ കൂൾഡ് കണ്ടൻസറിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഹോട്ടായ റിഫ്രിജറൻ്റ് ഗ്യാസിനെ തണുപ്പിച്ച് ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുന്നു. അപ്പോൾ ആ സമയത്ത് വെള്ളം ചൂടാവുന്നു. ഈ ചൂടായ വെള്ളത്തിനെ വീണ്ടും തണുപ്പിക്കാൻ വേണ്ടി അത് വീണ്ടും കൂളിംഗ് ടവറിലേക്ക് എത്തിക്കുന്നു. അടുത്തതായി ചില്ലറിൻ്റെ ഇടതുഭാഗത്ത് ഇവാപ്പറേറ്ററിനോട് കണക്ട് ചെയ്തിട്ടുള്ളത് ചിൽഡ് വാട്ടർ പമ്പും എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റുമാണ്. അപ്പോൾ ചില്ലറിൽ വെച്ച് നമ്മൾ പ്രൈമറി റെഫ്രിജറൻ്റ് ഉപയോഗിച്ച് സെക്കൻഡറി റെഫ്രിജറൻ്റായ വെള്ളത്തിനെ തണുപ്പിക്കുന്നു. അതിനുശേഷം ഈ ചിൽഡ് വാട്ടറിനെ ചിൽഡ് വാട്ടർ പമ്പ് ഉപയോഗിച്ച് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിലുള്ള ചിൽഡ് വാട്ടർ കോയിലിൽ എത്തിക്കുന്നു. എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിൽ ഒരു ഫാൻ ഉണ്ടാവും. അപ്പോൾ ഈ ഫാൻ ഉപയോഗിച്ച് എയർ കണ്ടീഷൻ ചെയ്ത റൂമിൽ നിന്ന് വരുന്ന റിട്ടേൺ എയർ അത് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിൽ എത്തിക്കുന്നു. അപ്പോൾ ആ എയറിലുള്ള ഹീറ്റ് ഈ ചിൽഡ് വാട്ടർ വലിച്ചെടുക്കുന്നു. അങ്ങനെ ചിൽഡ് വാട്ടറിൻ്റെ ടെമ്പറേച്ചർ അല്പം കൂടുന്നു. അപ്പോൾ അങ്ങനെ ടെമ്പറേച്ചർ കൂടുന്നതുകൊണ്ട് അത് നമുക്ക് വീണ്ടും തണുപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം വീണ്ടും പമ്പ് ചെയ്ത് നമ്മൾ ചില്ലറിലെ ഇവാപ്പറേറ്ററിലേക്ക് തന്നെ എത്തിക്കുന്നു. അടുത്തതായിട്ട് ഇതിൽ നടക്കുന്ന പ്രോസസ്സുകൾ നമുക്ക് ഒരിക്കൽ കൂടെ വിശദമായിട്ട് നോക്കാം. അപ്പോൾ ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസറിൽ നിന്നുള്ള ഹോട്ട് വാട്ടർ അത് ഏകദേശം 35 ഡിഗ്രി സെൽഷ്യസിലായിരിക്കും. അപ്പോൾ ആ വാട്ടർ നമ്മൾ പമ്പ് ചെയ്തിട്ട് കൂളിംഗ് ടവറിൽ എത്തിക്കുന്നു. അപ്പോൾ കൂളിംഗ് ടവറിൽ വെച്ചിട്ട് ഈ വാട്ടറിനെ നമ്മൾ തണുപ്പിച്ച് അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചറിലാക്കുന്നു. അപ്പോൾ ടെമ്പറേച്ചർ കുറയുന്നതുകൊണ്ടാണ് അത് ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം അത് കണ്ടൻസർ വാട്ടർ പമ്പിൽ എത്തിക്കുന്നു. അതിനുശേഷം ഈ കണ്ടൻസർ വാട്ടർ പമ്പ് വീണ്ടും ഈ വെള്ളത്തിനെ പമ്പ് ചെയ്തിട്ട് വീണ്ടും കണ്ടൻസറിലേക്ക് എത്തിക്കുന്നു. അടുത്തതായിട്ട് ചിൽഡ് വാട്ടർ സർക്യൂട്ടാണ്. ചില്ലറിലെ ഷെൽ ആൻഡ് ട്യൂബ് ഇവാപ്പറേറ്ററിനുള്ളിൽ വെച്ച് പ്രൈമറി റെഫ്രിജറൻ്റ് ഉപയോഗിച്ച് സെക്കൻഡറി റെഫ്രിജറൻ്റായ വാട്ടറിനെ തണുപ്പിക്കുന്നു. ഈ വാട്ടർ ഒരു ചിൽഡ് വാട്ടർ പമ്പ് ഉപയോഗിച്ച് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിലെ ചിൽഡ് വാട്ടർ കോയിലിൽ എത്തിക്കുന്നു. അങ്ങനെ ചിൽഡ് വാട്ടർ കോയിൽ തണുക്കുന്നു. എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എയറിനെ വലിച്ചെടുത്ത് ഫിൽട്ടർ ചെയ്ത് അത് തണുപ്പിച്ച് റൂമിലേക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ചില്ലറിൽ നിന്ന് വരുന്ന വാട്ടറിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം 6 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അപ്പോൾ ഈ തണുത്ത വെള്ളം ഉപയോഗിച്ച് നമ്മൾ എയറിനെ തണുപ്പിക്കുന്നു. അപ്പോൾ എയറിനെ തണുപ്പിച്ച് കഴിയുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുന്നു. അപ്പോൾ അത് ഏകദേശം 12 ഡിഗ്രി സെൽഷ്യസ് വരെ ആകും. വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുന്നതുകൊണ്ട് നമുക്കത് വീണ്ടും തണുപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ആദ്യത്തെ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കാൻ വേണ്ടി ചിൽഡ് വാട്ടർ പമ്പ് ഉപയോഗിച്ച് വീണ്ടും ചില്ലറിലെ ഷെൽ ആൻഡ് ട്യൂബ് ഇവാപ്പറേറ്ററിൽ എത്തിക്കുന്നു. ഇതേ രീതിയിൽ ചില്ലർ വർക്ക് ചെയ്തിട്ടാണ് സെൻട്രൽ AC സിസ്റ്റങ്ങളിൽ എയർ കണ്ടീഷനിങ് നടത്തുന്നത്. ഇത്തരം സിസ്റ്റങ്ങളിലെ ചിൽഡ് വാട്ടർ പൈപ്പ് ലൈനുകളിൽ പുറത്തു നിന്നുള്ള ഹീറ്റ് എൻട്രി ഒഴിവാക്കാൻ വേണ്ടി അവ ഇൻസുലേറ്റ് ചെയ്തിരിക്കും. അതുപോലെ സാധാരണ ചില്ലർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പ്ലാന്റ് റൂമിലാണ്. എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ് റൂമിലാണ്. കൂളിംഗ് ടവർ സാധാരണയായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ബിൽഡിങ്ങിൻ്റെ പുറത്തായിരിക്കും. അടുത്തതായി ചില്ലറുകളിൽ ഉപയോഗിക്കുന്ന കംപ്രസറിനെ അടിസ്ഥാനമാക്കി 4ആയി അവയെ തരംതിരിച്ചിരിക്കുന്നു. റെസിപ്രോക്കേറ്റിംഗ് ചില്ലറുകൾ, സ്ക്രൂ ചില്ലറുകൾ, സ്ക്രോൾ ചില്ലറുകൾ, സെൻട്രിഫ്യൂഗൽ ചില്ലറുകൾ എന്നിവയാണ് ആ 4 എണ്ണം. ഇതിൽ സെൻട്രിഫ്യൂഗൽ ചില്ലറുകളാണ് ഏറ്റവും കപ്പാസിറ്റി കൂടിയ സെൻട്രൽ AC സിസ്റ്റങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു റെസിപ്രോക്കേറ്റിംഗ് ചില്ലറാണ്. ഇവയുടെ കപ്പാസിറ്റി വരുന്നത് 3 ടണ്ണ് മുതൽ 510 ടണ്ണ് വരെയാണ് വരിക. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഓപ്പൺ ടൈപ്പ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ ആയിരിക്കും. അപ്പോൾ അത് മോട്ടറുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത്.
അതിൽ ഏറ്റവും താഴെയായിട്ടാണ് അതിൻ്റെ കംപ്രസർ മോട്ടോർ അസംബ്ലി കാണുക. അതിൻ്റെ പുറകിലായിട്ട് അതിൻ്റെ ഒരു ബ്ലാക്ക് കളറിൽ ഇവാപ്പറേറ്റർ ഉണ്ടാവും. ഏറ്റവും മുകളിലായി കാണുന്ന ഒരു ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസറാണ്. ഏറ്റവും കപ്പാസിറ്റി കുറഞ്ഞ സെൻട്രൽ എ സി സിസ്റ്റങ്ങളിലാണ് ഇവ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള റെസിപ്രോക്കേറ്റിംഗ് ചില്ലറുകൾ കൺട്രോൾ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ സ്പീഡ് വേരി ചെയ്യാനും നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. ഇവ വർക്ക് ചെയ്യുമ്പോഴുള്ള സൗണ്ട് ലെവൽ ഒരല്പം കൂടുതലായിരിക്കും. ഇവയിൽ അടങ്ങിയിരിക്കുന്ന കമ്പോണൻസിൻ്റെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കപ്പാസിറ്റി കുറഞ്ഞ ചില്ലർ സിസ്റ്റങ്ങളിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള റെസിപ്രോക്കേറ്റിംഗ് ചില്ലറുകളാണ്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു സ്ക്രൂ ചില്ലറാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് സ്ക്രൂ കംപ്രസറാണ്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 30 ടണ്ണ് മുതൽ 800 ടണ്ണ് വരെയാണ്. ഏറ്റവും മുകളിലായിട്ടാണ് ഇവയുടെ കംപ്രസറുകൾ കാണപ്പെടുന്നത്. മധ്യഭാഗത്തായിട്ട് കാണുന്നത് അതിൻ്റെ ഇവാപ്പറേറ്ററാണ്. അത് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പാണ്. അതുപോലെ തന്നെ ഏറ്റവും താഴെയായിട്ട് കാണുന്നത് ഷെൽ ആൻഡ് ട്യൂബ് കണ്ടൻസറാണ്. പാർഷ്യൽ ലോഡ് കണ്ടീഷനുകളിൽ ഇവയുടെ എഫിഷ്യൻസി വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവയുടെ കംപ്രഷൻ റേഷ്യോയും എനർജി എഫിഷ്യൻസി റേഷ്യോയും കൂടുതലാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന കമ്പോണൻറ്റുകളുടെ അളവ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ആ കമ്പോണൻറ്റുകൾക്ക് തേയ്മാനവും കുറവായിരിക്കും. സ്ക്രൂ ചില്ലറുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പവർ സേവിങ്സിലും വളരെ കാര്യമായിട്ടുള്ള വർധനവുണ്ടാവും. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു സ്ക്രോൾ ചില്ലറാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് 2 സ്ക്രോൾ ടൈപ്പ് കംപ്രസറുകളാണ്. പല കമ്പനികളും പല കപ്പാസിറ്റിയുള്ള സ്ക്രോൾ ചില്ലറുകൾ വിപണിയിൽ ഇറക്കാറുണ്ട്. അതിൽ 10 ടണ്ണ് മുതൽ ഏകദേശം 120 ടണ്ണ് വരെയാണ് ഇവയുടെ കപ്പാസിറ്റി വരുന്നത്. സ്ക്രോൾ കംപ്രസറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അവയ്ക്ക് ഹൈ RPMത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഇവയിൽ മൂവിങ് പാർട്സിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തേയ്മാനവും വളരെ കുറവായിരിക്കും. ലോ ലോഡിലാണ് ഇവയ്ക്ക് ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി കൂടുതലുള്ളത്. HFC R134A, R407C, R410 എന്നീ റെഫ്രിജറൻറ്റുകൾ ഉപയോഗിക്കുന്ന സ്ക്രോൾ ചില്ലറുകൾ ലഭ്യമാണ്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു സെൻട്രിഫ്യൂഗൽ ചില്ലറാണ്. ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നത് സെൻട്രിഫ്യൂഗൽ കംപ്രസറാണ്. ഇവയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 300 ടണ്ണ് മുതൽ 4000 ടണ്ണ് വരെയാണ്. ഇവയുടെ കംപ്രസർ എന്ന് പറയുന്നത് ഒരു ഇൻവൊല്യൂട്ട് കേസിങ്ങും ഹൈ RPMത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഇമ്പല്ലറോട് കൂടിയതുമാണ്. ഈ ഇമ്പല്ലറുകൾ ഉപയോഗിച്ച് റെഫ്രിജറൻറ്റ് ഗ്യാസിനെ ഹൈ RPMത്തിൽ റൊട്ടേറ്റ് ചെയ്ത് കൈനറ്റിക് എനർജി കൂട്ടുന്നു. അതിനുശേഷം ഈ കൈനറ്റിക് എനർജിയെ പ്രഷർ എനർജിയായി കൺവേർട്ട് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള സെൻട്രിഫ്യൂഗൽ ചില്ലറുകൾ ഗ്യാസിനെ കംപ്രസ് ചെയ്യുന്നത്. ഇവയുടെ ഓപ്പറേഷൻ സ്റ്റഡി ആയിരിക്കും. കൂടാതെ വൈബ്രേഷൻ വളരെ കുറവായിരിക്കും. സ്മൂത്ത് റണ്ണിംഗ് ആണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. ഇത്തരം ചില്ലറുകൾ അവയുടെ കംപ്രസറിൻ്റെ പ്രവർത്തനം അനുസരിച്ച് സിംഗിൾ സ്റ്റേജ്, ഡബിൾ സ്റ്റേജ് എന്നിങ്ങനെ കാണാറുണ്ട്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്നത് അതിൻ്റെ സെൻട്രിഫ്യൂഗൽ കംപ്രസറാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ഇവാപ്പറേറ്ററാണ്. ബ്ലാക്ക് കളറിലാണ് അത് കാണിച്ചിരിക്കുന്നത്. ഏറ്റവും താഴെയുള്ളത് കണ്ടൻസറാണ്. ഈ ഇവാപ്പറേറ്ററും കണ്ടൻസറും ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പാണ്. ഇവയിൽ റെഫ്രിജറൻ്റായിട്ട് ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിച്ച് കാണുന്നത് HFC R134A എന്ന റെഫ്രിജറൻ്റാണ്. ഏറ്റവും പുതിയ തരത്തിലുള്ള സെൻട്രിഫ്യൂഗൽ ചില്ലറുകളിൽ ഉപയോഗിക്കുന്നത് HFO ഹൈഡ്രോഫ്ലോറോ ഓൾഫിൻ ടൈപ്പ് റെഫ്രിജറൻ്റായ R1234YF ആണ്. പുതിയതായിട്ടുള്ള എല്ലാ ചില്ലർ സിസ്റ്റങ്ങളിലും അവയിൽ ഉപയോഗിക്കുന്ന ചിൽഡ് വാട്ടർ പമ്പിൻ്റെ മോട്ടർ എന്ന് പറയുന്നത് വേരിയബിൾ സ്പീഡ് മോട്ടറുകളാണ്. അതുകൂടാതെ അവയിൽ ഉപയോഗിക്കുന്ന കംപ്രസർ മോട്ടറും വേരിയബിൾ സ്പീഡ് ആയിരിക്കും. അതുകൊണ്ടുണ്ടാകുന്ന എനർജി ലോസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെ നല്ല കൂളിംഗ് എഫക്റ്റും ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.